ഹായ് ഫ്രണ്ട്സ്, അമേസിംഗ് വേൾഡ് ഓഫ് സയൻസിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം യു ഓൾ ടു അമേസിംഗ് വേൾഡ് ഓഫ് സയൻസ്. ഹലോ കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ആകാശ കാഴ്ചയോടെ രാവിലെ തുടങ്ങി ഈ ആകാശം കറുത്ത് ഇങ്ങനെ വെള്ള മേഘങ്ങളുമായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ മേഘങ്ങൾ കാണാം, ചിലപ്പോഴൊക്കെ മഴയും പെയ്യാറുണ്ട്. അപ്പോൾ ഈ സുന്ദരമായ നീല നിറത്തിലുള്ള ആകാശം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ ചുറ്റും ഒരുപാട് കെട്ടിടങ്ങളും മരങ്ങളും ആകെ കൂടി നല്ലൊരു കാഴ്ചയാണ്. ഇനി കാണിക്കുന്നത് നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന കുട്ടി മാല രാവിലെ തന്നെ വന്ന് മുറ്റമൊക്കെ അടിച്ച് വാരി തൂത്തെടുക്കുകയാണ്. പുള്ളിക്കാരിക്ക് ഭയങ്കര ആവേശമാണ് ഈ മുറ്റമൊക്കെ തൂക്കാനൊക്കെ. പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത അത്രയും വേഗത്തിലും നല്ല വെടിപ്പായിട്ടും പുള്ളിക്കാരി പെട്ടെന്ന് അങ്ങ് തൂത്ത് അധികം സമയമേ വേണ്ട. അപ്പോൾ എല്ലാ ഭാഗവും തൂത്ത്. ഇവിടെ ചെന്നൈയിൽ പൊതുവെ എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൻ്റെ മുമ്പിലുള്ള റോഡ് വന്നിട്ട് അതത് വീട്ടുകാരാണ്, ഈ കോർപ്പറേഷൻകാരും തൂക്കാറുണ്ട്. അത് കൂടാതെ തന്നെ വീട്ടുകാരും കോമ്പൗണ്ടിനകത്ത് മാത്രമല്ലാതെ ഗേറ്റിൻ്റെ പുറത്തും അവരുടെ കോമ്പൗണ്ടിൻ്റെ അതിർത്തിക്ക് പുറത്തുമൊക്കെ തൂക്കാറുള്ള പതിവുണ്ട്. അപ്പം സാധാരണ ഈ കോലം വരയ്ക്കുന്നതൊക്കെ ഗേറ്റിന് വെളിയിലാണ്. കോമ്പൗണ്ട് ഉള്ള വീടാണെങ്കിൽ പോലും ഈ ഗേറ്റിൻ്റെ വെളിയിൽ എന്നും രാവിലെയും വൈകിട്ടും കഴുകി വൃത്തിയാക്കിയിട്ട് കോലമിടുന്ന ഒരു ഏർപ്പാടുണ്ട്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഈ വീടുകളിലും ഫ്ലാറ്റുകളിലും ഒക്കെ ഫ്ലാറ്റുകളിൽ വന്നിട്ട് അതിനായിട്ടുള്ള ആളുകളെ വെച്ചിട്ട് അവർ ഇത് സ്ഥിരം ചെയ്യിക്കാറുണ്ട്. ഇവിടെ കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നവരാത്രിക്ക് ഉണ്ടാക്കിയ ഈ കേസരി, റവ വെച്ചിട്ടുള്ളൊരു കേസരിയാണ്. അപ്പം സാധാരണ ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു നിവേദ്യം ഉണ്ടാക്കിയിട്ട് കോവിലിൽ കൊണ്ടുപോയി കൊടുക്കാറുള്ള പതിവുണ്ട്. അപ്പോൾ ഈ നവരാത്രിക്ക് കൊലുവിന് ദീപാലങ്കാരമൊക്കെ ഇങ്ങനെ ബൾബൊക്കെ ഇട്ട് ഇതൊക്കെ ചെയ്യാൻ, അതുപോലെ തന്നെ പൂക്കളൊക്കെ കൊണ്ട് ക്ഷേത്രത്തിലൊക്കെ പോയി കൊടുക്കാറുണ്ട്. അവിടെ ദുർഗാദേവിക്ക് എല്ലാ ദിവസവും വന്നിട്ട് പിന്നെ പ്രത്യേക പൂജകളും നിവേദ്യവും അതുപോലെ അഭിഷേകവും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ അവിടെ കോവിലിൽ വൈകിട്ട് ഒത്തുകൂടാറുണ്ട്. ഇത് ഇവിടുത്തെ രാത്രി കാഴ്ചകളാണ്. ഞാൻ നിങ്ങളെ ഇതുവരെയും അത് വലുതായിട്ട് കാണിച്ചിട്ടില്ല. രാത്രിയിൽ വന്ന് വളരെ ശാന്തമായിട്ടും അതുപോലെ തന്നെ മിക്കവാറും ഇതുപോലെ പശുക്കളെയും ആടുകളെയൊക്കെ രാത്രിയിൽ അതിങ്ങനെ കറങ്ങി നടന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. രാത്രിയാകുമ്പോഴേക്കും അമ്മയും മോളും കൂടി ഇതാ നാട് കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു പേടിയില്ല. അവർ പോയിട്ട് അവർ തന്നെ തിരിച്ച് വീടുകളിലോട്ടും പോകും. അതുപോലെ തന്നെ അടുത്തുള്ള വീട്ടിൽ പാല് കാച്ചിന് രാത്രിയിലാണ് ഈ അലങ്കാരമൊക്കെ ചെയ്തിട്ട്. രാത്രിയിൽ ഇവിടെ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഉറക്കം വളരെ കുറവാണ്. രാത്രിയിലൊക്കെ ഈ അലങ്കാരമൊക്കെ ചെയ്തിട്ട് വീട്ടിൽ അതുപോലെ മോടി പിടിപ്പിക്കുന്ന ജോലികളൊക്കെ മിക്കവാറും രാത്രി കാലത്തിലാണ്. അതായത് എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ വന്നിട്ട് ചൂട് വളരെ കുറവായിരിക്കും പകലിനെ അപേക്ഷിച്ചിട്ട്. അതുപോലെ കെട്ടിടം പണിയുന്ന സ്ഥലത്ത് തന്നെയും അവർ പകൽ കിടന്നുറങ്ങിയിട്ട് രാത്രിയാണ് അധികം ജോലി ലൈറ്റൊക്കെ ഇട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും അധികം വേർക്കാതെ രക്ഷപ്പെടാം. അതുമാത്രമല്ല നല്ല വെളിച്ചമാണ് ഈ നടക്കാനൊക്കെ റോഡിൽ. അതുപോലെ പോലീസ്, ചെന്നൈ പോലീസിൻ്റെ പട്രോൾ വണ്ടി രാത്രിയിൽ ഇവിടെയൊക്കെ ചുറ്റി വരാറുണ്ട് എപ്പോഴും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വളരെ സേഫായിട്ടുള്ളൊരു സിറ്റിയാണ് ഇവിടെ. ആൾക്കാരൊക്കെ ജോലി കഴിഞ്ഞിട്ടൊക്കെ വളരെ വൈകിട്ടാണെങ്കിൽ പോലും ലേഡീസും ഒക്കെ ജോലി കഴിഞ്ഞ് വന്ന് വീടുകളിലോട്ടൊക്കെ വരുമ്പോഴേക്കും മിക്കവാറും അത് സുരക്ഷിതമായിട്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയും അവർക്ക് വീട്ടിലൊക്കെ എത്തിച്ചേരാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ രാത്രിയിൽ എല്ലാവരും ഒരു 12 മണിക്കാണ് ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഉടനെ പുതിയ വീഡിയോയുമായിട്ട് വരാം.